ഹലോ, വെൽക്കം ബാക്ക് ടു റെനാസ് വേൾഡ്. ഇന്ന് നമുക്കൊരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞാൻ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത പയറാണിത്. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കണം എന്നൊന്നുമില്ല, പക്ഷെ അപ്പോൾ നമ്മൾ ഒരുപാട് വിസിലടിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചാൽ ഒരു 3 വിസിലാകുമ്പോഴേക്കും പയർ നന്നായി വെന്ത് കിട്ടും. അപ്പം നമുക്ക് പയർ കുക്കറിലിട്ടിട്ട് ഈ പയർ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 3 വിസിൽ വരുന്നത് വരെ പയറൊന്ന് വേവിച്ചെടുക്കാം. അരപ്പിന് വേണ്ടി ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു 1/4 ഭാഗം മാറ്റി വെക്കാം. 1/4 ഭാഗം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ആ തേങ്ങയിലേക്ക് ഒരു 3 വെളുത്തുള്ളി ഇടാം. 1 ടീസ്പൂൺ നല്ല ജീരകവും ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ക്രഷ് ചെയ്തെടുക്കാം. ഞാനൊരു 1/2 കിലോ മത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നൊരു മീഡിയം ലെവലിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങാക്കൂട്ടൂടെ ക്രഷ് ചെയ്തെടുത്ത് ഇപ്പോഴേക്കും നമ്മുടെ പയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഉടഞ്ഞിട്ടുണ്ട്. 3 വിസിലടിച്ചപ്പോഴേക്കും പയർ നന്നായി വെന്ത് വന്ന്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 ടീസ്പൂൺ മുളകും പൊടിയും കൂടി ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് 1 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങളിവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരു തിള വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ എരിശ്ശേരി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ച 1/4 ഭാഗം തേങ്ങ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുക്കാം. ബ്രൗൺ കളർ ആവുന്നത് വരെ വറക്കാം. തേങ്ങ നമ്മൾ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ആ മത്തൻകൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ എരിശ്ശേരിയിലേക്ക് നമുക്ക് വറുത്തൊഴിക്കാം. അതിന് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 1/4 സ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു 2
വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് വേപ്പിൻ്റെ ഇലയും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ.